ഈ മഴക്കാലത്തും തണുപ്പ് കാലത്തൊക്കെ നമുക്ക് ജലദോഷം പനിയൊക്കെ വരുന്നതിന് പറ്റിയൊരു ഹോം റെമഡിയാണ് നമ്മുടെ ചുക്കും കുരുമുളകും വെള്ളം വെക്കുന്നത്. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഒരു ചെറിയ കഷ്ണം ചുക്കെടുത്ത് അതൊന്ന് പൊടിച്ച് അതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് ഇട്ട് അതൊന്ന് പൊടിച്ച് വയ്ക്കുക. എന്നിട്ട് നമ്മളൊരു 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഈ പൊടിച്ച് വെച്ച ചുക്കും കുരുമുളകും ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ശർക്കര നമ്മുടെ ആവശ്യത്തിന് ഉള്ള മധുരത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് മൂടി വെച്ച് തിളപ്പിക്കുക. തിളച്ച് വന്നിട്ട് ഇത് സിമ്മിലിട്ട് ഒരു 10 മിനിറ്റ് നന്നായിട്ട് അവിടെ കിടന്ന് തിളക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഓഫ് ചെയ്തിട്ട് ഇത് ഒരു 5 മിനിറ്റും കൂടെ വയ്ക്കുക അടച്ചിട്ട്. അത് കഴിഞ്ഞ് നമ്മളിത് അരിച്ചെടുത്തിട്ട് നമുക്ക് കുടിക്കാം. ചൂടോടെ കുടിക്കുന്നതാണ് നല്ലത് കേട്ടോ. പിന്നെ ഇത് ഭക്ഷണം കഴിച്ചിട്ട് ചുക്കുവെള്ളം കുടിക്കുന്നതാണ് നല്ലത്. വെറും വയറ്റിൽ കുടിക്കുന്നേക്കാളും നല്ലത് അങ്ങനെ കുടിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരൊന്ന് ഉണ്ടാക്കി